പ്രൈം ടുഡേ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് തിരൂരിന്റെ പ്രഭയെ കണ്ണഞ്ചിപ്പിക്കും വിധം ഉയർത്താൻ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ലോകോത്തര ബ്രാൻഡായ ജിഫെക്സ് ഇനി തിരൂരിലെ പ്രിയപ്പെട്ടവർക്കായി സിൽവാൻ ലൈറ്റ് ഗാലറി പോലീസ് ലൈൻ തിരൂർ. നമസ്കാരം, പ്രൈം ടുഡേയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. തുഞ്ചൻ ഉത്സവത്തിന് നീട്ടിയെ ക്ഷണിച്ചില്ല, മാറ്റി നിർത്തേണ്ടയാളല്ല സ്ഥലം എം പി എന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പിതൃസ്മരണയിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. തുഞ്ചൻ ഉത്സവം മതേതര മാനവിക സാംസ്കാരിക ഉത്സവമെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ. കേരള സംസ്ഥാന മൊബൈൽ ഫോൺ വ്യാപാരി സമിതി മലപ്പുറം ജില്ലാ സമ്മേളനം തിരൂരിൽ. വിശദമായ വാർത്തകൾ. തിരൂർ തുഞ്ചൻ പറമ്പിന് ജനകീയത കൊണ്ടുവരാൻ പ്രധാന പങ്ക് വഹിച്ച ആളാണ് ഇ ടി മുഹമ്മദ് ബഷീർ എം പി എന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. ഇ ടി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന വികസനങ്ങൾ വിസ്മരിക്കാൻ പാടില്ലായിരുന്നു. തുഞ്ചൻ ഉത്സവത്തിന് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ക്ഷണിക്കാതിരുന്നതിൽ അദ്ദേഹത്തിന് പ്രയാസമുണ്ടെന്നും എം എൽ എ പറഞ്ഞു. സമാപന സമ്മേളന വേദിയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ ഈ രീതി കുറെ കൂടി ജനകീയമായി ഈ സ്ഥാപനത്തെ കൊണ്ടുവരാൻ സാധിച്ചത് എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ ഒരു വലിയ ഇടപെടൽ ഇതിന് പിന്നിലുണ്ട്. ഞാൻ ഇനിയാണ് അദ്ദേഹവുമായി ഇങ്ങനെ ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ച് ഇന്ന് മറ്റൊരു പരിപാടിയെക്കുറിച്ചുള്ള ചർച്ച ചെയ്തപ്പോൾ എന്നെ വിളിക്കാറുണ്ട്, ഇപ്രാവശ്യം എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ പങ്കെടുക്കാനുള്ള ഒരു കൊതി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട് എന്നത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശ്രമം, തിരൂരിലെ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു ശ്രമം, ഇടപെടൽ വളരെ വലുതായി. ഞാൻ പറ്റിയ കാര്യങ്ങളിലേക്കൊന്നും കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല. കുംഭമാസ ബാഹുബലി തർപ്പണത്തിനായി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ആയിരങ്ങളാണ് പിതൃസ്മരണയിൽ ബലിതർപ്പണത്തിനായി എത്തിയത്. ക്ഷേത്രത്തിലെ 14 കർമ്മികളുടെ കാർമ്മികത്വത്തിൽ പുലർച്ചെ 2:30 ബലിതർപ്പണം ആരംഭിച്ചത്. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുലർച്ചെ 2:30 ക്ഷേത്രത്തിലെ 14 കാർമ്മികളുടെ നേതൃത്വത്തിൽ പിതൃകർമ്മങ്ങൾ ആരംഭിച്ചത്. വളരെയധികം തിരക്കാണ് രാവിലെ മുതൽ അനുഭവപ്പെട്ടത്. സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായി പോലീസ്, ഫയർ സ്റ്റേഷൻ, മുങ്ങൽ വിദഗ്ധർ തുടങ്ങിയ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. തിരുനാവായ കുംഭവാവ് ദിവസമായിട്ടുള്ള ഇന്ന് ധാരാളം ഭക്തജന തിരക്കുണ്ടായിരുന്നു. പുലർച്ചെ 2:30 പിതൃതർപ്പണം തുടങ്ങിയത്. ക്ഷേത്രത്തിലെ 14 കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കർമ്മങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 10 കൂടിയിട്ട് തിരക്ക് പരമാവധി കുറയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, മുങ്ങൽ വിദഗ്ധര്, വളണ്ടിയേഴ്സ് തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നു. ബലിതർപ്പണത്തിനുള്ള രസീത് കിട്ടുന്നതിന് വേണ്ടി ഗാന്ധി സ്റ്റാച്യുവിന് സമീപത്തും പടിഞ്ഞാറേ നടയിലുമെല്ലാം പ്രത്യേക അഡീഷണൽ കൗണ്ടറുകൾ സജ്ജീകരിച്ചിരുന്നു. ബലിതർപ്പണം കഴിഞ്ഞു പോകുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിനകത്ത് വഴിപാട് കൗണ്ടർ, തിലഹോമം, സായുജ്യ പൂജ തുടങ്ങിയ മരണാനന്തര വഴിപാടുകൾ പിതൃ സായുജ്യത്തിന് വേണ്ടി കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ക്ഷേത്രം അഗ്രശാലയിൽ വെച്ച് വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണ കാര്യങ്ങൾ ചെയ്തു രാവിലത്തെ പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലെ വിശ്രമ മന്ദിരത്തിലും ദേവസ്വം സത്രത്തിലും ഒക്കെ തന്നെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പോലീസ്, ബാക്കിയുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ തന്നെ
വലിയ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുണ്ട്. പിതൃതർപ്പണത്തിന് വരുന്നവർക്ക് രശീത് കൈപ്പറ്റാൻ ക്ഷേത്രത്തിനു പുറത്തും പ്രത്യേക കൗണ്ടറുകൾ പ്രവർത്തിച്ചിരുന്നു. തർപ്പണം കഴിഞ്ഞു വരുന്നവർ പിതൃസായുജ്യത്തിനായി മരണാനന്തര വഴിപാടുകൾ നേർന്നാണ് മടങ്ങിയത്. വെടമ്യൂസ്, തിരുനാവായ. 30 വർഷം കൊണ്ട് ലോകത്തിന് തന്നെ സമാനതകളില്ലാത്ത മതേതര മാനവിക സാംസ്കാരിക ഉത്സവമായി തുഞ്ചൻ ഉത്സവം മാറിയെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ. തുഞ്ചൻ പറമ്പിനെ ജനകീയമാക്കുന്നതിൽ മലയാള സാഹിത്യത്തിൻ്റെ പെരുന്തച്ചൻ MT വാസുദേവൻ നായർ വഹിച്ച പങ്ക് വലുതാണ്. മഹത്തരമായ ഈ ഉത്സവം ജനകീയമാക്കുന്നതിൽ തിരൂരുകാർക്കും പങ്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തുഞ്ചൻ ഉത്സവം സമാപന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 83 MT തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അല്ലാന്ന് കമ്മിറ്റിയാണ് ഏറ്റെടുത്തിട്ട് ആദ്യത്തെ ഉത്സവം നടന്നത്. അതുവരെ December 31 ഒറ്റ ദിവസമായി നടന്നിരുന്ന തുഞ്ചൻ ഉത്സവം അക്കൊല്ലം മുതലാണ് ഒരു ലോകോത്തര സാംസ്കാരിക ഉത്സവമായി മാറിയത്. ആദ്യം 2 ദിവസം, പിന്നെ 3 ദിവസം, പിന്നെ 4 ദിവസമായിട്ട് അത് വളർന്നു. ഇന്ത്യയിലെയും പുറത്തെയും എണ്ണപ്പെട്ട എഴുത്തുകാർ, ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി പുറത്തെ ഭാഷയിൽ നിന്ന് എഴുത്തുകാരും കലാകാരന്മാരും വരാൻ തുടങ്ങിയത് തുഞ്ചൻ ഉത്സവത്തിലാണ്. ഭീഷ്മ സാഹ്നി, നിർമ്മൽ വർമ്മ, മഹാശ്വേതാദേവി, പ്രതിഭ റായ് തുടങ്ങി, അലി സർദർ, ജഫ്രി ഗുൽസാർ തുടങ്ങി ഇന്ത്യയിൽ അതിപ്രശസ്തരായ എഴുത്തുകാർ, ശ്രീലങ്കൻ എഴുത്തുകാരനായിരുന്ന പരാക്രമ കൊടുത്തുവെക്ക, കാശ്മീർ എഴുത്തുകാർ തുടങ്ങി ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും അതിപ്രഗത്ഭരായ എഴുത്തുകാർ നമ്മുടെ ഉത്സവങ്ങളിൽ വന്നു. അതിപ്രഗത്ഭരായ കലാകാരന്മാരും കലാകാരികളും വന്നു. മണിപ്പൂരിൽ നിന്നും നാഗാലാൻഡിൽ നിന്നും വരെയുള്ള നാടോടി നർത്തക സംഘങ്ങൾ വന്നു. ഒരുപക്ഷെ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ലോകത്ത് തന്നെ സമാനതകളില്ലാത്ത ഒരു മതേതര മാനവിക സാംസ്കാരിക ഉത്സവമാണ് തുഞ്ചൻ പറമ്പിൽ നടന്നു വന്നത്. അതിന് വിജയത്തിന് പ്രധാനപ്പെട്ട ഒരേ ഒരു ശില്പി, മലയാള സാഹിത്യത്തിൻ്റെ പെരുന്തച്ഛന്മാരിൽ ഒരാളായ നമ്മുടെ കാലഘട്ടത്തിലെ എഴുത്തച്ഛനായ MT വാസുദേവൻ നായർ എന്ന അത്ഭുതമാണ്. MT വിളിച്ചാൽ ലോകത്തെ ഏത് ശക്തിയും ഇങ്ങോട്ട് വരും. കേരള സംസ്ഥാന മൊബൈൽ ഫോൺ വ്യാപാരി സമിതി മലപ്പുറം ജില്ലാ സമ്മേളനം February 22 ബുധനാഴ്ച തിരൂരിൽ നടക്കും. രാവിലെ 10:30 വ്യാപാരി സമിതി സംസ്ഥാന ട്രഷറർ എസ് ദിനേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള സംസ്ഥാന മൊബൈൽ ഫോൺ വ്യാപാരി സമിതി മലപ്പുറം ജില്ലാ സമ്മേളനം തിരൂരിൽ നടക്കും. February 22 ബുധനാഴ്ച തിരൂരിൽ നടക്കുന്ന സമ്മേളനം വ്യാപാരി സമിതി സംസ്ഥാന ട്രഷറർ എസ് ദിനേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഴയകാല മൊബൈൽ വ്യാപാരികളെ ആദരിക്കും. ശരിക്കും ഒരു നല്ലൊരു മൊബൈൽ നമ്മുടെ നാട്ടിലെ ഒരു കച്ചവടക്കാരൻ്റെ അടുത്ത് എടുക്കുകയാണെങ്കിൽ അവൻ എന്തായാലും അത് ഒറിജിനലിന് ആ ഒരു ഉപഭോക്താവിന് ഞങ്ങൾ കൊടുക്കുകയുള്ളൂ, കച്ചവടക്കാർ. അപ്പോൾ ഓൺലൈൻ കച്ചവടം ശരിക്കും ഞങ്ങൾ ഈ മേഖലയ്ക്ക് നല്ലൊരു തിരിച്ചടിയാണ്. അപ്പോൾ അത് സർക്കാർ ശരിക്ക് കണ്ണു തുറക്കേണ്ടി വേണം. പിന്നെ കോപ്പറേറ്റീവ് കടന്നുകയറ്റം, ഇപ്പോൾ നമ്മൾ പല മേഖലകളിലും ഇപ്പോൾ കോപ്പറേറ്റീവുകൾ കടന്നുകയറ്റമുണ്ടപ്പോൾ ഇന്ന് മൊബൈലുകളും ശക്തമായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ കോപ്പറേറ്റീവുകൾ കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ആളുകൾ ഇതിലേക്ക് കടന്നു വന്നങ്ങാണ്ട് ഈ ചെറുകിട കച്ചവടക്കാരെ ശരിക്ക് ഉന്മൂലനം ചെയ്യുക. മൊബൈൽ ഫോൺ വ്യാപാരി സമിതി ജില്ലാ സെക്രട്ടറി റഫീഖ് മീനടത്തൂർ, വ്യാപാരി വ്യവസായ സമിതി ഏരിയ സെക്രട്ടറി KK ജാഫർ, ഏരിയ ട്രഷറർ MP സന്തോഷ്, മൊബൈൽ ഫോൺ വ്യാപാരി സമിതി ഏരിയ സെക്രട്ടറി മജീദ് പയ്യേരി, ഏരിയ വൈസ് പ്രസിഡന്റ് സക്കീർ താനാളൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടമ്യൂസ്, തിരൂർ. ഇതോടെ പ്രൈം ടുഡേ പൂർണ്ണമാവുന്നു. നമസ്കാരം. പ്രൈം ടുഡേ നിങ്ങൾക്കായി സമർപ്പിച്ചത്, തിരൂരിന്റെ പ്രഭയെ കണ്ണഞ്ചിപ്പിക്കും വിധം ഉയർത്താൻ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ലോകോത്തര ബ്രാൻഡായ ജിഫെക്സ് ഇനി തിരൂരിലെ പ്രിയപ്പെട്ടവർക്കായി. സിൽവാൻ ലൈറ്റ് ഗാലറി, പോലീസ് ലൈൻ, തിരൂർ. വീടെന്ന സ്വപ്നത്തിന് വെളിച്ചമേകാൻ 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യത്തോടെ 10 ലക്ഷത്തിന് മുകളിൽ സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിച്ച് ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്തെ കരുത്തരായ സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിന്റെ സ്പർശനം. തിരൂരിന്റെ പ്രഭയെ കണ്ണഞ്ചിപ്പിക്കും വിധം ഉയർത്താൻ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ലോകോത്തര ബ്രാൻഡായ ജിഫെക്സ് ഇനി തിരൂരിലെ പ്രിയപ്പെട്ടവർക്കായി. കേരളത്തിലെ ഏറ്റവും പുതിയ കളക്ഷനുമായി വിപുലീകരിച്ച മൾട്ടി ലെവൽ ഷോറൂം ഇനി തിരൂരിന് സ്വന്തം. സിൽവാൻ ലൈറ്റ് ഗാലറി, പോലീസ് ലൈൻ, തിരൂർ. കോൺടാക്ട് 8129653444 9567303444.